വെൽക്കം ടു ലെക്സ് ലീഗൽ ലൈൻസ്. ഐ എം ജയമോൾ വിജയൻ. ഇന്നത്തെ വീഡിയോയിലൂടെ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിൻ്റെ ഒരു ലെക്ചർ സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. തികച്ചും ബെയർ ആക്ട് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സീരീസ് തുടങ്ങുന്നത്. അതുപോലെ ലോ സ്റ്റുഡൻസ്, ബികോം സ്റ്റുഡൻസ്, കോൺട്രാക്ട് പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ആക്ട് അല്ലെങ്കിൽ ഈ ഒരു ലെക്ചർ സീരീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ലെറ്റ്സ് വെൽക്കം ടു ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട്. നമുക്കറിയാം, ബ്രിട്ടീഷ് കോമൺ ലോ തന്നെയാണ് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത്. ഒരു കോൺട്രാക്ട് രൂപപ്പെടണമെങ്കിൽ രണ്ടോ അതിലധികമോ പാർട്ടീസ് വേണം. ഈ പാർട്ടീസിൻ്റെ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുക, ലയബിലിറ്റീസ് ഇമ്പോസ് ചെയ്യുക, ടൈപ്സ് ഓഫ് കോൺട്രാക്ട്, കണ്ടീഷൻസ്, എക്സെപ്ഷൻസ്, ഇതെല്ലാമാണ് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിൻ്റെ ഉള്ളടക്കം. ഇനി പ്രിലിമിനറി പാർട്ടിലേക്ക് കടക്കാം. സെക്ഷൻ 1 പറയുന്നു, ഈ ആക്ടിനെ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് 1872 എന്ന് നാമകരണപ്പെട്ടിരിക്കുന്നു. ഈ ആക്ട് 1872 സെപ്റ്റംബർ 1 മുതൽ പ്രാവർത്തികമാണ്. ഇറ്റ് എക്സ്റ്റെൻഡ് ടു ദ ഹോൾ ഓഫ് ഇന്ത്യ. ഇനി ഈ ആക്ട് ഒരു ട്രേഡിനെയോ കസ്റ്റത്തെയോ യൂസേജിനെയോ ഇൻകൺസിസ്റ്റൻ്റ് ആക്കുന്നില്ല. ഒരു ആക്ടിനെയോ റെഗുലേഷനെയോ വയലേറ്റ് ചെയ്യുന്നില്ല. ഇത്രയാണ് സെക്ഷൻ 1 പറഞ്ഞിരിക്കുന്നത്. ഇനി സെക്ഷൻ 2 നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം.